ക്രിക്കറ്റ് ലോകകപ്പിൽ ആദ്യമായി സെമിയിലെത്തുന്ന ടീമായി ഇന്ത്യ. ശ്രീലങ്കയെ 302 റൺസിനെ നാണം കെടുത്തിവിട്ടാണ് ഇന്ത്യ സെമിയിലിടം നേടിയത്. തുടർച്ചയായി 7 മത്സരങ്ങൾ വിജയിച്ചാണ് ഇന്ത്യ സെമിയിലേക്ക് കുതിച്ചത്. ഇനിയുള്ള 2 മത്സരങ്ങളിൽ തോറ്റാലും ഇന്ത്യക്ക് സെമി ബർത്ത് നഷ്ടമാകില്ല. ഇന്ത്യ ഉയർത്തിയ 358 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗ് ആരംഭിച്ച ശ്രീലങ്ക വെറും 19.4 ഓവറിൽ 55 റൺസിന് ഓൾ ഔട്ടായി. ലോകകപ്പിലെ ശ്രീലങ്കയുടെ ഏറ്റവും വലിയ തോൽവിയാണിത്. ലോകകപ്പിൽ റൺ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയവുമാണ്. തകർത്തെറിഞ്ഞ പേസർമാരാണ് ശ്രീലങ്കയെ തകർത്തത്. മുഹമ്മദ് ഷമിയുടെയും മുഹമ്മദ് സിറാജിൻ്റെയും ജസ്പ്രീത് ബുംറയുടെയും മാരക പേസ് ബൗളിങ്ങിന് മുന്നിൽ ശ്രീലങ്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 2023 ഏഷ്യ കപ്പ് ഫൈനലിൻ്റെ ബാക്കി പത്രമായിരുന്നു ഈ മത്സരം. മുൻനിര ബാറ്റർമാരെല്ലാം നിറം മങ്ങി. വെറും 3-3 പേർ മാത്രമാണ് രണ്ടക്കം കണ്ടത്. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനം വീണ്ടും പിടിച്ചു. ഇന്ത്യ ഉയർത്തിയ വമ്പൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗ് ആരംഭിച്ച ശ്രീലങ്ക തുടക്കത്തിൽ തന്നെ തകർന്നടിഞ്ഞു. വെറും 22 റൺസ് എടുക്കുന്നതിനിടയ്ക്ക് 7 മുൻനിര വിക്കറ്റുകൾ നിലംപൊത്തി. ഇന്ത്യൻ പേസർമാരുടെ തീയുണ്ടകൾക്ക് മുമ്പിൽ ലങ്കൻ താരങ്ങൾ മുട്ടുമടക്കി. സിറാജും ഷമിയും ബുംറയും മാരക ഫോമിൽ പന്തെറിഞ്ഞതോടെ തുടക്കത്തിൽ തന്നെ ഇന്ത്യ വിജയമുറപ്പിച്ചിരുന്നു. പുറത്തായ 7 താരങ്ങൾക്കും രണ്ടക്കം പോലും നേടാനായില്ല. പദം നിസംഗ 0, ദിമുത് കരുണരത്നെ 0, സദീര സമരവിക്രമ 0, കുശാൽ മെൻഡിസ് 1, ചരിത് അസലങ്ക 1, ദുഷൻ ഹേമന്ത 0 എന്നിവർ ഒന്ന് പൊരുതുക പോലും ചെയ്യാതെ കീഴടങ്ങി. ടീം സ്കോർ 29 എത്തിയപ്പോൾ ആകെയുള്ള പ്രതീക്ഷയായ എഞ്ചലോ മാത്യൂസും പുറത്തായി. 12 റൺസെടുത്ത താരത്തെ ഷമി ക്ലീൻ ബൗൾഡാക്കി. പിന്നാലെ ക്രീസിലെത്തിയ മഹേഷ് തൃഷ്ണയും കസുൽ രജിതയും ചേർന്ന ടീം സ്കോർ 49 എത്തിച്ചു. ഇതോടെ ലോകകപ്പിലെ ഏറ്റവും ചെറിയ സ്കോർ എന്ന നാണക്കേടിൽ നിന്ന് ശ്രീലങ്ക രക്ഷപ്പെട്ടു. എന്നാൽ 14 റൺസെടുത്ത രജിതയെ പുറത്താക്കി ഷമി ഈ കൂട്ടുകെട്ട് പൊളിച്ചു. പിന്നാലെ 5 വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കി. താരത്തിൻ്റെ ഈ ലോകകപ്പിലെ 2 5 വിക്കറ്റ് നേട്ടമാണിത്. ഇതോടെ വെറും 3 മത്സരങ്ങളിൽ നിന്നും 14 വിക്കറ്റ് വീഴ്ത്താനും ഷമിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നാലെ മധുശങ്കരയെ പുറത്താക്കി ജഡേജ ഇന്നിങ്സ് അവസാനിപ്പിച്ചു.